അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. ആഘോഷങ്ങളൊന്നും ഇല്ലാത്ത ക്വാറന്റൈൻ വെഡിങ് ആനിവേഴ്സറി. അപ്പം ഞങ്ങൾ തന്നെ കേക്ക് കട്ടിയുന്നു, ഞങ്ങൾ തന്നെ കേക്ക് കഴിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണ് സ്പെഷ്യൽ വീഡിയോ? അതെ, ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിയും ഞങ്ങൾ തമ്മിലുള്ള ഒന്നിച്ച് ആഘോഷിക്കുന്ന ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. വേറെ ഒരു കാര്യം കൂടെ, ഇത് ക്വാറന്റൈൻ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് വേണം പറയാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ക്വാറന്റൈൻ റൂമിലാണ്, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, ഞങ്ങൾ ക്വാറന്റൈൻ റൂമിലാണ് ഇരിക്കുന്നത്. ക്വാറന്റൈൻ റൂമിലായതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തു പോയുള്ള ആഘോഷങ്ങളോ അതുപോലെ തന്നെ പുറത്തുള്ള നമ്മുടെ ഫ്രണ്ട്സിനൊന്നും ഇങ്ങോട്ട് വരാനോ ഒന്നും പറ്റില്ല. അപ്പം തന്നെ ഒരുപാട് ആൾക്കാരെ മിസ് ചെയ്യുന്നു, പ്രത്യേകിച്ച് നാട്ടിലുള്ളവരെ മിസ് ചെയ്യുന്നു, ഇവിടുള്ളവരെ മിസ് ചെയ്യുന്നു, പേരൻസിനെ മിസ് ചെയ്യുന്നു, ഒത്തിരി ആൾക്കാരെ മിസ് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ, 2018 ജലപ്രളയം കഴിഞ്ഞിട്ട് 2018 സെപ്റ്റംബർ 10 ഞങ്ങളുടെ മാരേജ്. അതിനുശേഷം 2019 സെപ്റ്റംബർ 1 അച്ഛൻ ഇങ്ങനെ നാട്ടിൽ കാനഡയിലേക്ക് വന്നു. പക്ഷെ ആ സെപ്റ്റംബർ 10 ഞങ്ങൾക്ക് മിസ് ചെയ്തു ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി. അപ്പം ഞങ്ങൾ ഒത്തിരി പ്രെയർ ചെയ്തു അടുത്ത വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുന്നതിൽ ഒന്നിച്ചായിരിക്കണം ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു. അപ്പോൾ അതെന്തായാലും ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന് ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളോടൊപ്പമാണ് അത്. അതിൻ്റെ ക്വാറന്റൈൻ ആണെന്നുള്ള ഒറ്റ വിഷമേ ഉള്ളൂ, എങ്കിലും അത് ഞങ്ങളുടെ പ്രേക്ഷകരോടൊപ്പം ഞങ്ങളുടെ ലൈഫ് ടൈം ചാനലിനോടൊപ്പം ആണെന്നുള്ളത് ഞങ്ങൾ സന്തോഷിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പൊ അതിന്റെ വീഡിയോസ് ആണ് നമ്മൾ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, മുമ്പ് പറഞ്ഞ പോലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണിന്ന്, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണിന്ന്. അപ്പൊ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിക്കുന്നത് എന്നുള്ള സത്യം തന്നെയാണ്. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ മിസ് ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്വാറന്റൈൻ വെഡിങ് ആനിവേഴ്സറിയാണ്. ആഘോഷങ്ങളൊന്നും ഇല്ലാത്തൊരു സാധാ വെഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങൾ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, ഞങ്ങൾ തന്നെയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്, ഞങ്ങൾ തന്നെയാണ് കഴിക്കുന്നത്, ഞങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ച് വരുന്ന ഒരു ഒരുപാട് ആൾക്കാർ നമുക്ക് ക്വാറന്റൈൻ ഫുഡുകളൊക്കെ നമുക്ക് ഇവിടുന്ന് ഓരോ ആവശ്യങ്ങൾ പറയുമ്പോഴും നമ്മുടെ അടുത്തുള്ള അവരൊക്കെ ഒത്തിരി പേരുണ്ട്. നമ്മൾ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഒരുപാട് ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഒരു സഹകരണമാണ് തീർച്ചയായും നമുക്കൊക്കെ നിൽക്കാൻ പറ്റുന്നത്. ഈ 2 വർഷക്കാലം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ഞങ്ങളുടെ പേരൻസ് എടുത്തു പറയേണ്ട അവരാണ്, അവരുടെ ഒക്കെ പ്രാർത്ഥനയും, പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിൾ ഉള്ളവർ, അതുപോലെ ഞങ്ങളുടെ പാസ്റ്റേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയും കൊണ്ടൊക്കെ ആണ് ഞങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. തീർച്ചയായും നിങ്ങളുടെയൊക്കെ ഓരോ പ്രാർത്ഥന ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കുക, നിങ്ങൾ വായുസും ആരോഗ്യം തരുന്ന സമയത്തോളം സന്തോഷത്തോടെ ഇരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പം പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ മിസ് ചെയ്യുന്നു ഞാൻ പറഞ്ഞു, എങ്കിലും ലൈഫ് ടൈം മേജയിൽ കൂടെ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു സന്ദർഭത്തെ ഞാൻ ഓർക്കുന്നു. എന്തായാലും എൻ്റെ ഈ പുതിയ ചാനലിലൂടെ, ഞങ്ങൾ രണ്ടുപേരോട് ആരംഭിച്ച ചാനലാണ് ഈ ലൈഫ് ടൈം മേജ എന്ന് പറഞ്ഞ ചാനൽ, ആ ചാനലിലൂടെ ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി എന്ന രീതിയിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ഞാൻ പറഞ്ഞാലും സെലിബ്രേഷനിലെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയാണ്, അത് ഞങ്ങളുടെ ചാനലിലൂടെ ചെയ്യാൻ പറ്റിയത് ഞങ്ങൾ അതിയായ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാ സന്തോഷം അനുമതി ബർത്ത്ഡേ ആണ്. ഓക്കെ, ചെയ്യുന്നില്ല, കാരണം നമ്മൾ ക്വാറന്റൈൻ ആയതുകൊണ്ട് അതിനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ എല്ലാവരും നമ്മൾ വേറെ കേക്കിനൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോകണം. ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേക്ക് കട്ട് ചെയ്യാൻ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേക്ക് കഴിക്കുക. അപ്പം സത്യം ക്ഷമിച്ചാലും ഞങ്ങളിതൊന്ന് കത്തിച്ച് കഴിയുമ്പോ തന്നെ അതിൻ്റെ ഇത് ഉരുകി വീണു. അതുകൊണ്ട് ഞങ്ങൾ ഉരുകി വീണു. ഇതിന്റെ ഇടയ്ക്ക് രണ്ട്
അപ്പം നിങ്ങളെല്ലാം ഓർത്തുകൊണ്ട് എനിക്കറിയാം പല ആൾക്കാരും ഉൾപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷെ ആരും മിസ് ചെയ്യുന്നു, ഉൾപ്പെടുത്താൻ പറ്റാത്തത് ഞാൻ വിഷമിക്കുന്നു. എങ്കിലും ഇനിയൊരു സന്ദർഭം ഉണ്ടാകുമ്പോൾ മുളച്ചൊരു മിസ്സിങ്ങുള്ള ആഘോഷങ്ങൾ ഉണ്ടാകാൻ എല്ലാവർക്കും കഴിയട്ടെ. ക്വാറന്റൈനിൽ സാഹചര്യത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന, അതുപോലെ തന്നെ ഓരോ സെലിബ്രേഷൻ ആഘോഷിക്കുന്ന, പ്രത്യേകിച്ച് മാരേജ് ബർത്ത്ഡേ മാരേജ് മാരേജ് പോലും 50 പേരിൽ ഒതുങ്ങി നടത്തുന്ന സന്ദർഭത്തിലാണ്. അപ്പൊ അവരോടെല്ലാം ഞങ്ങൾക്ക് പറയാനുള്ളതേ ഉള്ളു, നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ചെറിയ ഇതാണെങ്കിലും പരിമിതിയുള്ള സ്ഥലത്ത് നിങ്ങൾ ആഘോഷിക്കുക. നല്ല സന്ദർഭം വരുമ്പോൾ മാത്രം നിങ്ങൾ വലിയ ആഘോഷത്തിന് മുതിരുക, അതുവരെ നമ്മൾ ചെറിയ ചെറിയ ആഘോഷങ്ങളിൽ നമ്മൾ ഒതുക്കുക. ഓക്കെ, ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ള. പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, എന്റെ പേരൻസ് വേണ്ടി, എന്റെ എല്ലാവർക്കും വേണ്ടി ഒരു ഞങ്ങളത് കഴിക്കാം കേട്ടോ. ഈ കേക്ക് വാങ്ങിയത് സോഫീസ് നല്ല കേക്കാ കേട്ടോ. കേക്ക് മാത്രമല്ല ഒരുപാട് സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാം ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. പ്രത്യേകിച്ച് സാധാരണ ഒരു ആഘോഷമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് വലിയ വലിയ ഗിഫ്റ്റുകൾ കിട്ടാറുണ്ട്. പക്ഷെ അത് ഒരു ഒരു ഗിഫ്റ്റുകൾക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഒരു ലിമിറ്റുണ്ടായിരിക്കും, ചെറിയ ചെറിയ ഗിഫ്റ്റുകളും ചിലപ്പോൾ വലിയ ഗിഫ്റ്റുകളും സാഹചര്യം അനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ നോർമലി ഞങ്ങൾ ചെയ്യുന്ന ഓരോ ഡ്രസ്സ് ആയാലും അതുപോലെ തന്നെ വാച്ചൊക്കെ അങ്ങനെയുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലി ചെയ്തു. എന്നാൽ ഒരു വലിയൊരു ആഗ്രഹം എനിക്ക് എൻ്റെ അച്ചു തന്നു. സാധാരണ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും പല ആൾക്കാരുടെ ക്യാമറയിലും അതുപോലെ തന്നെ പല ആൾക്കാരുടെ ഫോണിലൊക്കെ ആയിരുന്നു. എൻ്റെ ഫോണിനകത്ത് ഷൂട്ട് ചെയ്താൽ അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നോട് അച്ചു ഇങ്ങനെ ഞാൻ വരുന്നതിന് മുമ്പ് നാട്ടിൽ കയറുന്നതിന് എന്നോട് ചോദിച്ചായിരുന്നു, അച്ഛന് ഫോണ് വേണോ അതുപോലെ തന്നെ ക്യാമറ വേണമെന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് ഏതായാലും എൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ എനിക്കൊരു ഫോൺ വേണം, അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ക്യാമറ വേണം. അപ്പം ഫോണാണെങ്കിൽ രണ്ടും കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അത്യാവശ്യം കോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും, അത്യാവശ്യം നല്ല വീഡിയോ എഡിറ്റ് ചെയ്യാനും എല്ലാവരും ഒരു ഓപ്ഷൻ ഉള്ള ഫോൺ കിട്ടിയാൽ തന്നെ നല്ലത് പറഞ്ഞു. ആണെങ്കിൽ എനിക്ക് ക്യാമറയാകും പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ ആഗ്രഹം ഏകദേശം 6 മാസം മുമ്പാണ് പറഞ്ഞിരുന്നത്, പക്ഷേ തീർച്ചയായും ഇവിടെ വന്നപ്പോൾ എന്നെ ഞെട്ടിച്ചു. ഒരു എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും നിങ്ങളിപ്പം കാണുന്ന വീഡിയോ എല്ലാം ആ ഫോണിനകത്താണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാംസങ് X20 എന്ന് പറയുന്നത് ഇപ്പം ഈ വർഷം 2020 ഇറങ്ങിയ ലേറ്റസ്റ്റ് ഫോൺ ഞാൻ കൊടുക്കുകയും ഗിഫ്റ്റായിട്ട് തന്നു കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, താങ്ക് യു. അപ്പോൾ ആ ഫോണിൻ്റെ ഒരു റിവ്യൂ ചെയ്ത അൺബോക്സിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം മാത്രമേ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് അതിനെപ്പറ്റി ആ ഫോണിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനാണ്. അപ്പം തീർച്ചയായും ഇത്ര നേരം ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. തീർച്ചയായും നിങ്ങളെ തന്ന ഓരോ സപ്പോർട്ടിനുമാണ് ഇത്രത്തോളം നമുക്ക് ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുന്നത്. അപ്പം അടുത്ത അടുത്ത് നല്ല നല്ല വീഡിയോ നല്ല നല്ല കണ്ടന്റുമായിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും ബൈ.